റെഡിയായി ഇറങ്ങി. നല്ല പുതിയ കോട്ടൊക്കെ വാങ്ങിച്ചു, 500 രൂപയാണ് കോട്ടിന്. നല്ല അടിപൊളി കോട്ട്, പുതിയ സാധനമാണ്, ചൈനീസാണ്. പക്ഷെ നല്ല തണുപ്പിനുള്ള ആശ്വാസമുണ്ട്. ഇതരേ അയ്യോ ബൈ ബയ്യാ, നോ പ്രോബ്ലം, യു ക്യാൻ സ്ലീപ്പ്. നമ്മള് ഇന്ന് രാത്രിയൊക്കെ നമ്മൾ വിചാരിച്ചു ഇനി പോണോ അല്ലടാ, പക്ഷെ ഇന്ന് നല്ല ക്ലൈമറ്റ് ആണ്. 5 ദിവസത്തിന് ഇനി നല്ല ക്ലൈമറ്റാണ് കാണിക്കുന്നത്. അപ്പം എന്തായാലും മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. എല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങി. ഇന്നലെ ശങ്കരാചാര്യ ടെമ്പിളിൽ പോയിട്ട് ആ ചെയർ ഞാൻ കാണിച്ചില്ലേ, ആ ചെയറിൽ എൻ്റെ സെൽഫി സ്റ്റിക്ക് മടന്നു വെച്ചിട്ടുണ്ട്. റിച്ചു നിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഓക്കെ. പക്ഷെ എന്നാലും അതാ എനിക്കത് കാണാം അവിടുന്ന് ആ സ്ഥലം, ഞാൻ മറന്നു വെച്ച സ്ഥലം. ടാറ്റ ബൈ ബൈ സെൽഫി സ്റ്റിക്ക്. അപ്പം നമ്മൾ പുറപ്പെടുകയാണ് നേരെ കാർഗിലേക്ക്. ആ നമ്മുടെ അയ്യുബായി വരുന്നുണ്ട്, ബില്ല് സെറ്റിൽ ചെയ്ത് നമ്മൾ പോവാണ്. സോ നമ്മുടെ ലഡാക്കിലേക്കുള്ള യാത്ര അങ്ങനെ നമ്മൾ തിരിക്കുകയാണ്. എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്, നല്ല ക്ലൈമറ്റ് ആണ് കാണിക്കുന്നത്. സോ ലത്തീഫ് ബൈ ബൈ. ഭക്ഷണത്തിന് വേണ്ടി കശ്മീരി റോട്ടി ബന രാ ഓ ഇവിടെ വലിയൊരു തന്തൂരി അടുപ്പുണ്ട്, ഇവിടെ ഇങ്ങനെ വേറെ അവിടെ ഇറങ്ങി ഞങ്ങളുടെ ആദ്യത്തെ കാശ്മീർ യാത്രയിൽ ആദ്യമായിട്ട് നമ്മൾ മഞ്ഞ് കാണുന്നത് സോനമാർഗിൽ വന്നപ്പോഴായിരുന്നു. പക്ഷേ ഇപ്പോൾ അതാ വളരെ ദൂരത്തു നിന്ന് തന്നെ മഞ്ഞ് കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സോനമാർഗ് എന്ന് പറയുന്നത് ശ്രീനഗറിൽ നിന്ന് ഏകദേശം 83 കിലോമീറ്റർ ദൂരെ കിടക്കുന്ന മഞ്ഞ് മലകളാൽ ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു ഏറ്റവും താഴ്ന്ന സോനമാർഗ് എന്ന് പറയുന്ന പേര് തന്നെ ഉണ്ടല്ലോ, സോന മഞ്ഞിൻ്റെ മാർഗം, മഞ്ഞിൻ്റെ സ്ഥലം എന്ന് പറയുന്നത്. അങ്ങനെ ഇവിടെ മഞ്ഞില്ലെങ്കിലും ഇവിടെ മഞ്ഞ് ഉണ്ടാവാറുണ്ട്. നമ്മൾ സെപ്റ്റംബറിൽ വന്നാൽ പോലും ഇവിടെ വന്ന് നമുക്ക് മഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ അതാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത. വളരെ രസമുള്ള എന്നാൽ മഞ്ഞ് വീഴ്ചയും ഒക്കെ ഉള്ളതുകൊണ്ട് കറണ്ട് പോവുകയും എന്താ പറയുക, ലൈഫ് എമർജൻസി ഒക്കെ ഉണ്ടാവുന്ന ഒരു ടൈപ്പ് ഓഫ് സ്ഥലമാണ്. നമ്മൾ മാർച്ചിൽ വന്ന സമയത്ത് ഈ വാക്കേഷനൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പിന്നെ ഇതിൻ്റെ തന്നെ തൊട്ട് മുന്നേ ഉള്ള ടൗണിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോയിട്ടാണ് പിന്നെ അന്ന് മഞ്ഞിലൊക്കെ എക്സ്പ്ലോർ ചെയ്തത്. നല്ല അനുഭവമായിരുന്നു. കാശ്മീർ യാത്രയിൽ നമ്മൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാന്ന് വെച്ചാൽ, ഇവിടെ ഒരു കൾച്ചറാണ്. അപ്പോൾ കുറേ സ്ഥലങ്ങൾ എന്താ പറയുക, കുറേ മോണ്യുമെൻറ്റ്സ് അങ്ങനത്തെ ഒക്കെ കാണുന്നതിനേക്കാളും ഇവരുടെ ഭക്ഷണ രീതി, ഇവരുടെ എന്താ പറയുക, അവരുടെ എന്താ പറയുക ഡ്രസ്സ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് അവരുടെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുക. നമ്മളിവിടെ നിന്ന് ടോട്ടലി മാറിയിട്ടുള്ളൊരു സാധനം. അതുപോലെ തന്നെ കാശ്മീരിലെ ആളുകളാണ് കാശ്മീരി സംസാരിക്കുന്നത്, ജമ്മുവിലെ ആൾക്കാർ ഹിന്ദി ഉറുദുവാണ് സംസാരിക്കുക. അങ്ങനെ കൾച്ചറലി തന്നെ രണ്ട് ഡിഫറെൻറ്റ് അറ്റ്മോസ്ഫിയറിൽ ജീവിക്കുന്നവരാണ് ജമ്മുവിലുള്ളവരും കാശ്മീരിലുള്ളവരും. പിന്നെ പൊതുവെ ഇവിടുത്തെ മനുഷ്യന്മാരെനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, വളരെ നല്ല മനുഷ്യന്മാരാണ്, വളരെ ഹെൽപ്പിംഗ് ആണ്. നമ്മളിങ്ങനെ അവർ നമ്മളെ വണ്ടി കാണുമ്പോൾ തന്നെ അവർക്ക് നമ്മൾ വണ്ടിക്ക് എന്താ പറയുക വഴി ചോദിക്കാനാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിനാണോ നിർത്തുന്നത് എന്ന രീതിയിൽ അവർ നമ്മളടുത്തേക്ക് വരെ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഭക്ഷണത്തിനൊന്നും വലിയ വിലയൊന്നുമില്ല. അപ്പോൾ ഞങ്ങളൊക്കെ രാവിലെ ഇപ്പോൾ അന്ന് വാങ്ങിച്ചത് 10 രൂപയാണ് ആ റൊട്ടിക്ക്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ബട്ടർ തേക്കാൻ വേണ്ടിയിട്ട് ഒരു 50 രൂപയുടെ ബട്ടർ വാങ്ങിച്ചു. അപ്പോൾ അത് രണ്ടും കൂടെ ഇങ്ങനെ തേച്ച് നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ജമ്മു ഈ കാശ്മീർ യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ എന്താ പറയുക, ഹോട്ടലിലൊക്കെ താമസിക്കുമ്പോൾ പൈസയാവും. അത് തന്നെ അവിടുത്തെ ഫുഡിനൊക്കെ അനുസരിച്ച് നോൺ വെജിനൊക്കെ നന്നായിട്ട് ചിലവാകും. പക്ഷെ പൊതുവെ വലിയൊരു എന്താ പറയുക, രണ്ട് രീതിയിലും, അതായത് പൈസ അധികം ചിലവാക്കാതെയും നല്ല ലാവിഷായിട്ടുള്ള ട്രിപ്പുകൾ യാത്രകളൊക്കെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മസ്റ്റായിട്ട് വന്നിരിക്കേണ്ട സ്ഥലം തന്നെയാണ് കാശ്മീർ എന്ന് പറയുന്നത്. അത് നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ ഒരു ഭൂമിയിലെ സ്വർഗം തന്നെയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല നീല ആകാശമാണ്. പ്രത്യേകിച്ചും ഈ മഞ്ഞുമലകളോട് അടുക്കുമ്പോൾ മേഘങ്ങൾ വളരെ കുറവാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും പാങ്കോക്ക് തടാകമൊക്കെ ഇങ്ങനെ കംപ്ലീറ്റ്ലി നീല കളറായി കാണുന്നത്. പിന്നെ ഹിമാലയത്തു നിന്ന് മഞ്ഞുരുകി വരുന്ന വെള്ളത്തിനും ഒരു ചെറിയ നീല കളറാണ്. എന്തായാലും നമ്മളുടെ ഈ യാത്ര നമ്മൾ സോനമാർഗ് കാണാനാണ് ഉദ്ദേശിക്കുന്നില്ല, നമ്മൾ നേരെ ലേലഡാക്ക് പിടിക്കുകയാണ്. അപ്പം ലേലഡാക്ക് പിടിക്കാൻ പറ്റണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സോനമാർഗിൽ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും മുകളിലേക്ക് പോകാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്.
പിന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പക്ഷെ ആസ് ഓഫ് നൗ ഒരു വാഴ്ചയായി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതുവരെ നമുക്ക് ഒന്നും നെഗറ്റീവായിട്ട് ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായെങ്കിൽ പോലും നമ്മളെ എഫക്റ്റ് ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം നല്ല അനുഭവങ്ങൾ തന്നെയാണ്. പിന്നീട് ആലോചിക്കുമ്പോൾ ഒരു എൻ്റെ പിന്നെ ഞാൻ മറന്നു വെച്ചു എന്ന് പറഞ്ഞ് സെൽഫി സ്റ്റിക്ക് എനിക്ക് കിട്ടി, എൻ്റെ ബാഗിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലും നഷ്ടപ്പെട്ടിട്ടില്ല. എൻ്റെ ചെരുപ്പ് മാത്രമാണ് ഈ യാത്രയിൽ ഇപ്പോൾ ഇതുവരെയുള്ള യാത്രയിൽ നഷ്ടപ്പെട്ടത്. നവംബർ 12-ാം തീയതി പർവയുടെ അടുത്ത യാത്രയുണ്ട്, കാശ്മീരിലേക്കുള്ള ട്രിപ്പ് ഉണ്ട്. അപ്പോൾ എനിക്ക് ആ ടീംമേറ്റ്സിനോടും ഇനി ആര് തന്നെ കാശ്മീരിലേക്ക് വരുന്നവരാണെങ്കിലും വിന്റർ സീസണിൽ വരുന്നവരാണെങ്കിൽ ഒരിക്കലും ഒരുപാട് ഡ്രസ്സ് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ തന്നെ ഉള്ളിലൊരു വാമർ, അതിൻ്റെ മുകളിലൊരു സ്വെറ്റർ, അതിൻ്റെ മുകളിൽ ജാക്കറ്റ്, അങ്ങനെ മൂന്നെണ്ണം ഇട്ടിട്ടാണുള്ളത്. ഇത് ഞാനിപ്പോൾ ഒരു 4 ദിവസമായിട്ട് ഇടുന്ന ഡ്രസ്സാണ്, ഞാൻ മാറ്റിയിട്ടില്ല. കുളിക്കുമ്പോഴും കുളിച്ച് കഴിഞ്ഞിട്ട് തന്നെയാണ് എടുത്തത്. കാരണം വാമറൊന്നും നമുക്ക് 2-3 എണ്ണം വാങ്ങിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമുക്ക് ലഗേജ് സത്യം പറഞ്ഞാൽ തീരെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഈ ടീമിൽ വരുന്നവർ, ഏത് കാശ്മീർ തണുപ്പുള്ള സ്ഥലത്തേക്ക് പോകുന്നവരും, ഒരുപാട് ലഗേജ് കൊണ്ടുപോകാതിരിക്കുക. കാരണം ഇത്രയും ആൾക്കാരുടെ ലഗേജും ബസ്സിന്റെ മണ്ടയിൽ വെച്ച് കെട്ടേണ്ടി വരും. അതിൽ പൊട്ടുന്ന സാധനങ്ങളൊക്കെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പൊട്ടും. കൂളിംഗ് ഗ്ലാസ് ഒക്കെ കവറിലിട്ട് തന്നെ വെക്കണം. നിങ്ങളുടെ സാധനങ്ങൾ നിങ്ങൾ തന്നെ സൂക്ഷിക്കണം. പെട്ടീൻ്റെ ഉള്ളിൽ നിന്ന് ഇറക്കുമ്പോഴും കയറ്റുമ്പോഴും നമുക്ക് സൂക്ഷിക്കാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ പെട്ടികളൊക്കെ ഒഴിവാക്കിയിട്ട് മാക്സിമം നല്ല ബാഗുകൾ എടുക്കുക, ഏറ്റവും കുറവ് ഡ്രസ്സ് എടുക്കുക, സോക്സ് എടുക്കുക, നല്ല കട്ടിയുള്ള ചെവി മൂടി കിട്ടുന്ന രീതിയിലുള്ള തൊപ്പി എടുക്കുക, വൂളന്റെ കയ്യുറ എടുക്കുക. പിന്നെ ഇതുപോലെ തന്നെ ഉള്ളിലിടുന്നതും പുറത്തിടുന്നതുമായിട്ടുള്ള നല്ല ക്വാളിറ്റി ഡ്രസ്സ്, അത് വാങ്ങിക്കണം എന്നില്ല. ഏതെങ്കിലും സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ സംഘടിപ്പിച്ചാലും മതി, ഇതുപോലെയുള്ള യാത്രകളൊക്കെ ചെയ്യുന്നിടത്ത് ഇതുണ്ടാവും. അപ്പോൾ ഒന്ന് നമ്മൾ യാത്ര കഴിഞ്ഞ് അങ്ങ് തിരിച്ചു കൊണ്ടുകൊടുത്താൽ മതി, നശിപ്പിക്കാതെ. ഓക്കെ, ഇത് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് യാത്രകൾ ഇപ്പം നിലവിൽ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ലഡാക്ക് പോകാനാന്നുള്ളത് പറഞ്ഞപ്പോൾ ഇവിടെ കറണ്ടിന്റെ ലൈന് പൊട്ടി വീണിട്ട് പണി നടക്കുന്നത് കൊണ്ടാണ് വണ്ടികൾ കടത്തി വിടാത്തത്. പക്ഷെ നമ്മൾ ലഡാക്കിക്കാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കിട്ടും. ബൈക്കേഴ്സ് ആകുമ്പോൾ അങ്ങനെ കുറേ ആനുകൂല്യങ്ങളുണ്ട് കേട്ടോ. എനിക്ക് നടന്നിട്ട് നീങ്ങുന്നില്ല, നല്ല തണുപ്പാണ്. അമ്മേ, ഞാൻ ആക്ച്വലി ഇപ്പൊ കഴിഞ്ഞു 2014 സെപ്റ്റംബറിൽ വന്നിട്ടുണ്ട്.
മഞ്ഞായിരുന്നു. അത്ര ദൂരം ആ മല മല അപ്പുറത്താവേ ആ മലയ്ക്ക് മാത്രമാണ് മഞ്ഞ് മഞ്ഞ് ഓടി കിടക്കാണ്. ഇവിടുന്നാണ് ആക്ച്വലി വണ്ടി വിളിച്ചിട്ട് നമ്മൾ മുകളിലേക്ക് പോവാം. പക്ഷെ ഞങ്ങൾ വൈകായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോവാണ്. മുന്നിലെ വണ്ടി പഞ്ചർ ആയതാ. മുന്നിലെ വണ്ടി പഞ്ചർ ആയതാ. ട്രക്ക് പോയി കഴിഞ്ഞാൽ മാറ്റിയായിരിക്കും. നമുക്ക് ഇതാണ് നമ്മളുടെ സോനമാർ.